നമ്മളിത് ലോക്ക് ചെയ്തു, ബാക്കിൽ കയറി ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്താൽ പിന്നെ മിൽക്കിംഗ് മാൻ ഇതിലിറങ്ങാൻ ഞാൻ പോയി ഇറങ്ങാം. ഇറങ്ങിയാൽ നമുക്ക് ഇതിലെ ഈ പൊസിഷനിൽ നമുക്ക് വയ്ക്കാം. വേണ്ട, ഇതിൽ നമുക്ക് മെഷീൻ വയ്ക്കാം. ഇതിപ്പോൾ പശു ഇപ്പോൾ നമ്മളിതിൽ കയറി നിന്നില്ലേ, ഇനി നമ്മൾ ഇതിലിറങ്ങിയാൽ നമുക്ക് അടറിൽ വയ്ക്കാൻ നിന്ന് വയ്ക്കാം. അപ്പോൾ പശുവിൻ്റെ അടർ നമുക്ക് കൃത്യമായിട്ട് കാണാം. അടറിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്കറിയാം. പശുവിന് എന്തെങ്കിലും വേറെ പ്രശ്നം, ഹൂഫിന് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒക്കെ നമ്മുടെ ഹൈറ്റിലേക്ക് ക്ലിയർ ആയിട്ട് വരില്ലേ. മിൽക്കിങ് ഒരു 7 മിനിറ്റിലൊരു പശുവിൻ്റെ മിൽക്കിങ് കഴിയും. എല്ലാം 7 മിനിറ്റിൽ മിൽക്കിങ് കഴിയുമ്പോൾ നമ്മളത് അങ്ങനെ തുറന്ന് ഒന്നുകിൽ ഗ്രേസിങ്ങിന് വിടും, മഴ കൂടുതലാണെങ്കിൽ ഉള്ളിൽ കയറ്റി നമ്മൾ ഫീഡ് കൊടുക്കാനുള്ള പരിപാടി ചെയ്യും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഗിർ ഓസ്ട്രേലിയൻ ബ്രീഡാണ്, ഇൻഡിജിനിയസ് ബ്രീഡാണ് ഗിർ. വളരെ പോപ്പുലറായിട്ടുള്ള ബ്രീഡാണ്. ആ ബ്രീഡിൻ്റെ പ്യുവർ ബ്രീഡിൽ നിന്നും നമ്മൾ HF സെമൻ, അതിൽ ഇമ്പോർട്ടഡ് സെമൻ നമ്മൾ കുത്തിവെച്ചു. ഇമ്പോർട്ടഡ് സെമൻ നമ്മൾ കുത്തിവെച്ചപ്പോൾ അതിലുണ്ടായിട്ടുള്ള പശുക്കുട്ടിയെ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനൊരു ട്രയൽ ചെയ്യാൻ നമുക്കൊരു പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി നമ്മൾ ചെയ്തിട്ടുള്ളൊരു ബ്രീഡാണ്. അതിലിപ്പോൾ നമ്മൾ കുത്തിവെച്ചിട്ടുണ്ട് വീണ്ടും. അത് ഇമ്പോർട്ടഡ് ജേഴ്സിയെ കുത്തിവെച്ചേക്കണതിൽ, ഇമ്പോർട്ടഡ് ജേഴ്സി സെമൻ. അപ്പോൾ എത്ര ലിറ്റർ പാലായിൽ കിട്ടുന്നതാണ് നമുക്ക് അറിയണ്ടേ. ഗിറാണെങ്കിൽ രാവിലെ 8 ഉച്ചയ്ക്ക് 4 കിട്ടുക. അതും ഒരു 3 മാസം കറഞ്ഞ് കഴിയുമ്പോൾ പീക്ക് സീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുത്തിവയ്ക്കണം, ചനയ്ക്ക് കുത്തിവയ്ക്കണം. പിന്നെ പാല് വല്ലാണ്ട് കുറയും. ഒരു 5 മാസം 6 മാസം കറന്നാൽ പിന്നെ പശുവിനെ ഡ്രൈ ആയിട്ട് വിടണം. അല്ലെങ്കിൽ അവരുടേതായ ഫീച്ച് സ്വഭാവങ്ങൾ കാണിക്കും, നല്ല ചവിട്ട് കെട്ടും. ഈ ഒറ്റക്കറവിലേക്ക് കണ്ട് നമുക്ക് മറ്റേ HFനൊക്കെ ചെയ്യണ മാതിരി 7.5 മാസം കറക്കലൊന്നും നടക്കില്ല. ഒരു 5 മാസം കഴിഞ്ഞാൽ തന്നെ നമ്മൾ കൊടുക്കണം. പാല് ഭയങ്കരമായിട്ട് കുറയും. അത് ഇൻസുമിനേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഇമ്പോർട്ടഡ് ജേഴ്സിയുടെ സെമനാണ് നമ്മൾ ഇൻസുമിനേറ്റ് ചെയ്തത്. ഇപ്പോൾ ഒരു 3 മാസമായി ഇത് ശനിയായിട്ടുണ്ട്. അത് പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് സക്സസ് ആണോ എന്നുള്ളത്. സക്സസ് ആവാതിരിക്കാൻ വഴിയിൽ എന്തായാലും ഗിറിനായിട്ടും കൂടുതൽ പാല് ഉറപ്പായിട്ട് തരും. ഗിറിൻ്റേതായിട്ടുള്ള റെസിസ്റ്റൻസ് അങ്ങനത്തെ ക്വാളിറ്റി ബോഡി കണ്ടീഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. പക്ഷേ വളരെ കുറവാണ്. കാരണം ആ പശു ഇപ്പോൾ 2.5 വയസ്സ് 3 വയസ്സാവാറായിട്ടുണ്ട് ഈ പശുക്കുട്ടി ഹീഫറിന്. 1 രൂപയുടെ ഇഞ്ചക്ഷൻ പോലും നമ്മൾ ഇതുവരെ ചെയ്യേണ്ടി വന്നിട്ടില്ല. 1 രൂപയുടെ ട്രീറ്റ്മെൻറ്റ്, അതാണ് നമുക്ക് ഏറ്റവും വലിയ ആവശ്യമുള്ള കാര്യം. അതേസമയം HF ആണെങ്കിൽ നമുക്ക് എന്നും പ്രോബ്ലം തരുന്ന ഒരു പശുവാണ് HF. നമ്മുടെ കേരളത്തിലെ ക്ലൈമാറ്റിക് കണ്ടീഷൻസിലേക്ക് ഇതൊരിക്കലും ചേർന്ന് പോവില്ല. അത് ഇറ്റ് ഈസ് ബിയോണ്ട് ഡൗട്ട്. പാലിന് ഫാറ്റ് വളരെയധികം കുറവാണ് HF ആണെങ്കിൽ. 3.2, 3.4, 3.5 ഇതിൽ മേലെ ഫാറ്റ് നമുക്ക് കിട്ടില്ല. അതേസമയം നമ്മുടെ ജേഴ്സി അല്ലെങ്കിൽ ഗിറൊക്കെ ആണെങ്കിൽ 6.2, 6.3 ഒക്കെ നമുക്ക് ഫാറ്റ് തന്നെ കിട്ടും. മരുന്ന് വളരെയധികം റെസിസ്റ്റൻസ് പവറുള്ള, ഇമ്മ്യൂണിറ്റി പവറുള്ള ഒരു ബ്രീഡാണ്. ഇപ്പോൾ ജേഴ്സി ആയാലും ശരി, ഗിറാണെങ്കിലും ശരി. ഇപ്പം നമ്മൾ മുഴുവൻ ജേഴ്സിയിലേക്ക് മാറാൻ പോവുക. ഇമ്പോർട്ടഡ് ജേഴ്സിയിൽ, ഐ മീൻ ഡെൻമാർക്കിൻ്റെ USA ഒക്കെ NDDP വരെ ഇറക്കുന്നുണ്ട്. ഇപ്പോൾ നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഡെയിലി 30 ലിറ്ററിൽ മേലെ കിട്ടാവുന്ന, ആവറേജ് കിട്ടാവുന്ന സെമൻ തരുന്നുണ്ട് നമുക്ക്, കുട്ടികളെ ഉണ്ടാക്കുന്ന സെമൻ. അത് സെക്സ്ഡ് സെമനുണ്ട്, നോർമൽ സെമനുണ്ട്. ഇപ്പോൾ എംബ്രിയോ ട്രാൻസ്ഫറും വന്നു തുടങ്ങി. ഇപ്പോൾ ഞങ്ങൾ നെഗോസിയേഷൻസ് നടന്നുകൊണ്ടിരിക്കുക NDDP ആയിട്ട്, വിശ്വനാഥനായിട്ട്. അപ്പോൾ അവർക്ക് വരണമെങ്കിൽ ഒരു 1-2 പശുവിനെ അവർക്ക് ഒരുമിച്ച് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മളൊരു ബൾക്ക് ഓഫ് ഹൗസിനെ കൊടുക്കണം. അപ്പോൾ അതിനുള്ളൊരു കണ്ടീഷൻസിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ അതിനുള്ള ഗുണം, കുട്ടി പ്രസവിച്ച് കഴിഞ്ഞാൽ 100% ആ ബ്രീഡിൻ്റെ എല്ലാ ഗുണം കിട്ടും. 3-4 ജനറേഷൻ നമ്മൾ മാറി മാറി കുത്തിക്കൊണ്ടിരിക്കേണ്ട. ഇതൊക്കെ KLDB പോലുള്ള ആൾക്കാർ എത്രയോ വർഷം മുമ്പ് ചെയ്യേണ്ട കാര്യമാണ്. നമുക്ക് KLDB ഒരിക്കലും നമുക്കിവിടെ ഒരു ഗുണം ചെയ്തിട്ടുള്ളൊരു അണ്ടർടേക്കിംഗ് അല്ല. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലാണെങ്കിൽ പോലും അവർ നമുക്കൊരു ഗുണം ചെയ്തിട്ടില്ല. ആ ഗുണം ചെയ്തെന്നുണ്ടെങ്കിൽ നമ്മളിന്ന് പശുക്കളെ അന്വേഷിച്ചിട്ട് അന്യ സംസ്ഥാനത്തേക്ക് പോകണ്ട. കഴിഞ്ഞ 40 വർഷമായിട്ട് അവരൊക്കെ പറയും അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഞങ്ങളുടെ കയ്യിൽ നല്ല ബ്രീഡുണ്ട്. എവിടെയുണ്ട്? കേരളത്തിൽ നിങ്ങൾക്ക് ഒരു 15 ലിറ്ററിലും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്രീഡ് ഏതാണ്? വളരെ റയറായിട്ട് വരുന്ന ചില ബ്രീഡ്, ചിലപ്പോൾ അവർ നല്ല സെമൻ മാത്രമായിട്ട് തരും, വല്ല എക്സ്പെരിമെൻറ്റിൻ്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പോളിസിയുടെ ഭാഗമായിട്ടോ അങ്ങനെ കുത്തിവയ്ക്കുമ്പോൾ 1000 പശുവിന് കുത്തുമ്പോൾ ചിലപ്പോൾ ഒരാൾക്ക് കിട്ടും. അതല്ലാതെ ഒരു നോർമൽ ജനറലി ഫാർമർക്ക് ഗുണം ചെയ്യുന്നില്ല. ചെയ്യുന്നുണ്ടെങ്കിൽ അവർ എന്തൊക്കെ മൈക്ക് വെച്ച് പറഞ്ഞാലും, എവിടെയൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് പറഞ്ഞാലും, എനിക്ക് തിരിച്ചൊരു ചോദ്യം KLDBയുടെ അടുത്തുള്ളത്, എവിടെ നിങ്ങൾ ഉൽപ്പാദിപ്പിച്ച ഈ 40 കൊല്ലമായിട്ട് ഉൽപ്പാദിച്ച പശുക്കൾ എവിടെയാണ്? എവിടെ ഹൈ ഹീൽഡിങ് കൗസ് എവിടെയുള്ളത് നിങ്ങളുടെ കയ്യിൽ? ഇല്ല. ഇറ്റ്സ് വെറുതെ ഒരു കളവ് പറയാനാണ്. നമുക്കിപ്പോൾ അവർ താഴ്ത്തി കെട്ടേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ കൂടെ നിൽക്കേണ്ട ആളുകൾ മാറി നിൽക്കുമ്പോൾ നമുക്കൊരു വിഷമം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ NDDPനെ ആശ്രയിക്കുകയാണ്, നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ്. അവരിപ്പോൾ ഇമ്പോർട്ടഡ് ബുൾസിനെ കൊണ്ടുവരിക.
ഡെൻമാർക്കിൽ നിന്ന് USA നിന്നും കൊണ്ടുവന്നിട്ട് അതിൽ നിന്നുണ്ടാകുന്ന ആ സെമൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ക്രയക്കാനുണ്ട്. നമ്മൾ പക്ഷേ ഇപ്പോൾ ജേഴ്സി സെമൻ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. കാരണം ഈ HF എന്നെ സംബന്ധിച്ചോളം പേഴ്സണലി സ്പീക്കിംഗ് ആസ് എ ഫാർമർ 30 കൊല്ലത്തെ എക്സ്പീരിയൻസിൽ ഞാൻ പറഞ്ഞു, HF നമുക്ക് കേരളത്തിലെ ഒരു ഫാർമർക്കും കൊണ്ടുപോകുന്ന ഒരു ബ്രീഡല്ല. അതാണ് എനിക്ക് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. നമ്മുടെ ഓഫീസ് തൊഴുത്തിനകത്ത് തന്നെയാണ് ഓഫീസ്. കാരണം നമ്മളവിടെ ഇരിക്കുമ്പോഴും നമുക്ക് ഫുള്ളായിട്ട് വാച്ച് ചെയ്യാം. ഫുൾ ഗ്ലാസും SS-ൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നെറ്റാണ് നമ്മൾ ഇട്ടേക്കണത്. അപ്പോൾ കാറ്റും കിട്ടും, നമുക്ക് കാണും ചെയ്യാം. അപ്പോൾ ഉള്ളിലിരുന്നാൽ നമുക്ക് ഫുൾ ഓപ്പറേഷൻ നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് തന്നെ പശുവിനെ നിർത്തുമ്പോഴും കറക്കുമ്പോഴും നമ്മൾ അതിൻ്റെ പാൽ, എല്ലാ പശുവിൻ്റെയും പാല് നമ്മൾ അളന്നെടുക്കും. അപ്പോൾ ഇതിലളക്കുമ്പോൾ ഉള്ളിൽ മീറ്റർ വെച്ചിട്ടുണ്ട്. ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് എത്രയാണ് പാലെന്ന് നമുക്കറിയാം. നമ്പറും ഒക്കെ ടോക്കണാണ് ഞങ്ങൾക്ക് 1 2 3. അത് ഡെയിലി 2 നേരം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. ത്രൂ ഔട്ട് ദി ഇയർ നമ്മളത് ചെയ്യും. ഏതെങ്കിലും ദിവസം എനിക്കോ അല്ലെങ്കിൽ അതിന് പകരക്കാരനാർക്കോ വരാതിരിക്കാൻ പറ്റാൻ മാത്രമേ രജിസ്റ്റർ ചെയ്യേണ്ടിരിക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി പാല് നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ഹെൽത്തിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് തൊട്ടിട്ട് നമ്മൾ എന്തൊക്കെ പശുവിന് ചെയ്യണം, എന്തൊക്കെ പശുക്കുട്ടിക്ക് പശുവിന് പ്രോബ്ലം വന്നിട്ടുണ്ട്, ആരോഗ്യപരമായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ വാക്സിനേഷൻസ് ചെയ്തിട്ടുണ്ട്, എവറിത്തിങ് വിൽ ബി റെക്കോർഡഡ്. അപ്പം നമുക്കൊരു റെഫറൻസാണ് നമുക്ക് എപ്പോഴായാലും. നമുക്ക് ആ ബ്രീഡിന് നമുക്ക് വരുമ്പോൾ നമുക്കൊരു കോസ്റ്റ് ഉണ്ടാക്കാനും നമുക്ക് അതിൻ്റെ ഫിസിക്കൽ ഇതെങ്ങനെയായിരുന്നു ഒക്കെ നമുക്ക് കിട്ടാൻ നമ്മൾ സഹായിക്കും. അപ്പോൾ അത് കംപ്ലീറ്റ് ഇതിനകത്ത് നടക്കുക. പിന്നെ മാത്രമല്ല നമുക്ക് എമർജൻസി ഇപ്പോൾ രാവിലെ ഞങ്ങൾ രാവിലത്തെ മിൽക്കിങ് ഒരു 4 മണിക്ക് നമ്മൾ ചെയ്യും. അത് ചെയ്യുമ്പോൾ എന്തെങ്കിലും മാസ്റ്റൈറ്റിസ് പോലുള്ള അസുഖങ്ങൾ നമുക്ക് കാണാൻ നമ്മുടെ ശ്രദ്ധയിൽ പെടുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് മരുന്ന് അപ്പോൾ തന്നെ നമ്മൾ അപ്പോഴത്തെ ഫസ്റ്റ് കോഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ഡോക്ടർമാർ നമുക്ക് ആ നേരത്തെ വിളിച്ചാൽ കിട്ടില്ല. അപ്പോൾ നമ്മളത് ഇഞ്ചക്ഷൻ കൊടുത്ത് വയ്ക്കും. അപ്പോൾ അത് പ്രിവെൻറ്റ് ചെയ്യും രണ്ടാമത് ഫർദർ ഇത് പോകാണ്ടിരിക്കാൻ. പിന്നെ ഞങ്ങളത് അതിന് വേറൊരു സൂത്രപ്പണി ഞങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ ദിവസത്തെ പാലും ചെയ്യുന്നു, അളവെടുക്കുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് അരിപ്പയുണ്ട്, വളരെ നൈസായിട്ടുള്ളൊരു അരിപ്പയുണ്ട്. ആ അരിപ്പേരുടെ അടുത്ത സ്മിത ആ അരിപ്പയിലേക്ക് നമ്മൾ അരിച്ചൊഴിക്കുക പാല്. അപ്പോൾ അതിൽ ചെറിയ തരി നമ്മൾ കണ്ടാൽ അപ്പം നമുക്കറിയാം ഇതിൻ്റെ ഓൺസെറ്റ് തുടങ്ങിയിട്ടുണ്ടെന്ന്. മാസ്റ്റൈറ്റിസ് അകിടുവീക്കമുള്ള കർഷകരെ പകുതി നടുവൊടിക്കുന്ന ഒരു സാധനം അകിടുവീക്കാണ്. ആ അകിടുവീക്കത്തിൻ്റെ പേരിലാണ് നമുക്ക് കാണിച്ചു ഇതാണ് ഇത്രയും ഫൈനായിട്ടുള്ള അരിപ്പ, ഇത്രയും ഫൈനാണ്. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ അളക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ എന്തെങ്കിലും തരി ഉണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ശ്രദ്ധയിൽ അത് പെടും. നമുക്കത് അപ്പം തന്നെ കറക്റ്റ് ചെയ്യാം. അപ്പോൾ അപ്പം തന്നെ നമുക്ക് കൊടുത്താൽ ഇനീഷ്യൽ സ്റ്റേജിൽ കൊടുത്താൽ നമുക്ക് മാസ്റ്റൈറ്റിസിലേക്ക് എത്താണ്ടിരിക്കാൻ നമുക്ക് നോക്കാം. അതുകൊണ്ടാണ് ഈ അരിക്കുമ്പോഴും ഈ അരിപ്പ യൂസ് ചെയ്യാനും പറയണത്, എന്നും പാലരിക്കാനും പറയണത്. പല കർഷകരും ചെയ്യാണ്ടിരുന്നിട്ട് അടി കിട്ടിയിട്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മരുന്നൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ചെയ്യും. ഇപ്പോൾ 10-30 കൊല്ലമായി എന്നുള്ള എനിക്ക് നമുക്ക് തന്നെ ചെയ്യാം. പുറത്ത് ചെയ്ത് കൊടുക്കാൻ പാടില്ല എന്ന നിയമം പറയുന്നുള്ളൂ. നമുക്ക് നമ്മുടെ പശുക്കളെ ചെയ്യാൻ നമുക്ക് ആരോടും ചോദിക്കേണ്ട. ഇപ്പോൾ പുതിയ നിയമമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ മരുന്ന് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, 3 കൊല്ലം ശിക്ഷ അർഹമാണ്. നമ്മൾ ഈ മരുന്ന് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ നമുക്കതിനുള്ള ഡോക്ടറാവാനൊന്നുമല്ല. നമ്മൾ ഡോക്ടറാവില്ല എന്നറിയാം എത്രത്തോളം മരുന്ന് പറഞ്ഞു കൊടുത്താലും. നമ്മൾ വേറെയുള്ള ഹാഫ് ബേക്ക് കേക്ക്സ്, പക്ഷേ ഡോക്ടർമാരുടെ സർവീസ് നമുക്ക് കിട്ടുന്നില്ല. അതിപ്പോൾ നമ്മൾ പല തവണ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്കത് കറക്റ്റ് ചെയ്ത് തരണം. കാരണം ഡോക്ടേഴ്സ്, നമ്മുടെ ഹ്യൂമൻ ഡോക്ടേഴ്സുമാരി തന്നെ അവർ ആ 8 കിലോമീറ്റർ റേഡിയസിൻ്റെ ഉള്ളിൽ നിന്ന് ഹോസ്പിറ്റലിൻ്റെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൻ്റെ പുറത്ത് പോയി താമസിക്കാൻ പാടില്ല. കാരണം അവർക്ക് ഡെയിലി ഹൗസ് റെൻ്റ് അലവൻസ് കിട്ടുന്നുണ്ട്. ശമ്പളത്തിൻ്റെ 8 തൊട്ട് 10% അവർക്ക് അത് കിട്ടുന്നുണ്ട്. മാസം അവർ എഴുതിയിരിക്കുന്നുണ്ട്. എല്ലാ ഡോക്ടേഴ്സും വെറ്റിനറി ഡോക്ടേഴ്സ് എഴുതിയിരിക്കുന്നുണ്ട്. ഡിയർനെസ് അലവൻസ് 7% ഉണ്ട് മൊത്തം ശമ്പളത്തിൻ്റെ. അതായത് ഒരു 10 കൊല്ലം 12 കൊല്ലം സർവീസായ ഒരു ഡോക്ടർക്ക് കിട്ടുന്ന ശമ്പളം ഏകദേശം 80,000 തൊട്ട് 1 ലക്ഷം രൂപയാണ്. അപ്പോൾ അതിൻ്റെ 8% എന്ന് പറഞ്ഞാൽ 64,400 രൂപ ഹൗസ് റെൻറ്റ്, 7% ഡിയർനെസ് അലവൻസ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ എഴുതിയെടുത്തിട്ട് അവരുടെ സ്ഥലത്ത് തന്നെ പോയി താമസിക്കുക. അവർ താമസിക്കുമ്പോഴുള്ള കുഴപ്പമെന്ന് ചിലപ്പോൾ ഇവിടെ പുതുക്കാട് വർക്ക് ചെയ്യുന്ന ഡോക്ടർ താമസിക്കുന്നത് നാട്ടിലാണെങ്കിൽ, അദ്ദേഹത്തിൻ്റെ വീട് നാട്ടിലാണെങ്കിൽ ഇവിടുന്ന് ഏകദേശം ഒരു 35-40 കിലോമീറ്റർ ഉണ്ട്.
രാവിലെ എണീറ്റാൽ അദ്ദേഹത്തിന് അവിടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ വരും. കാരണം അവിടുത്തെ ഡോക്ടർ വന്നിട്ടുണ്ടാവില്ല. അവിടുത്തെ ഡോക്ടർ താമസിക്കുന്നത് ചിലപ്പോൾ ഷൊർണൂരാവും. അപ്പോൾ അവിടെ ലോക്കൽ കേസൊക്കെ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ 11 മണിയാവും. ഇവിടെ ഓഫീസിൽ വരുമ്പോൾ 11:30 മണി. അപ്പോൾ ഇവിടുത്തെ കർഷകർക്ക് ന്യായം കിട്ടുന്നില്ല. ഇവിടെ ഞങ്ങളുടെ അവിടെ റെസിഡൻറ്റ് ഡോക്ടർ ഇല്ല. സത്യത്തിൽ പുതുക്കാട് ഞങ്ങൾക്ക് റെസിഡൻറ്റ് ഡോക്ടർ ഇല്ല. ഇവിടുന്ന് ആരും വെറ്റിനറി ഫീൽഡിൽ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അവർക്ക് വീടില്ല. അപ്പം ഞങ്ങളൊരു 11:30 12 മണി കാത്താലേ ഞങ്ങൾക്ക് ഈ മെഡിക്കൽ സർവീസ് കിട്ടുള്ളൂ. അപ്പോൾ അത് നിയമപ്രകാരം തന്നെ ഞങ്ങളത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുക. നിയമമുണ്ട്, ഓൾറെഡി തീർച്ചയല്ലോ, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യില്ല എന്ന് മാത്രം. കാരണം ഇവർ ഏറ്റവും ഈ ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അസോസിയേഷനാണ്, വളരെ റിച്ച് ആയിട്ടുള്ള അസോസിയേഷനാണ്. അവർ ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് അവരുടെ കൂടെ നിൽക്കും. അപ്പോൾ എന്തുണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് ഫേവറിസം കിട്ടാനാണ്. ഇപ്പോൾ നമ്മളൊരു കംപ്ലയിൻറ്റ് എഴുതി കൊടുത്താൽ വരെ ഒരു ഡോക്ടർക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുത്താൽ അത് ഏൽക്കില്ല. കാരണം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകളാണ് അവർ. അപ്പോൾ ഞങ്ങൾ അപ്പോഴും കർഷകർ ബുദ്ധിമുട്ടാണ്. കർഷകർ ചവിട്ട് മുഴുവൻ കർഷകനാണല്ലോ. 4 മണിക്ക് പുലർച്ചയ്ക്ക് എനിക്ക് വന്ന് കറവ തുടങ്ങിയ ആദ്യം തന്നെ ചാണം മാറ്റണം. അത് കഴിഞ്ഞ് പശുവിനെ കഴുകണം. പശുവിനെ കഴുകി തൊഴുത്ത് കഴുകിയിട്ട് വേണം പശുവിനെ കറക്കണ സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ. അപ്പോൾ ഉള്ള കൊതുവിൻ്റെ കടിയും എല്ലാ വക പ്രാണിയുടെ വടിയും ചാണം മൂത്രമൊക്കെ മേലാവും. ഇത് കഴിഞ്ഞ് കറവ തുടങ്ങി കഴിഞ്ഞാൽ ഈ പാല് സൊസൈറ്റിയിൽ കൊണ്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ ഡീറ്റെയിൽസ്. സൊസൈറ്റിയോട് നമ്മൾ 100 പ്രാവശ്യം ലിഡ ജേബ് കമ്മീഷൻ്റെ അടുത്ത് പറഞ്ഞു. ഇതുവരെ ഭരിച്ച എല്ലാ മന്ത്രിമാരുടെ അടുത്തും പറഞ്ഞു, വകുപ്പ് മന്ത്രിമാരുടെ അടുത്ത്, ഞങ്ങൾക്ക് ഈ കറവ സമയം ഞങ്ങൾക്ക് രാവിലെ പാല് സംഘങ്ങൾ കളക്ട് ചെയ്യുന്നത്, ക്ഷീരസംഘം കളക്ട് ചെയ്യുന്നത് രാവിലെ 6 തൊട്ട് 8 വരെ ആക്കി തരാം. വൈകിട്ട് അത് 4:30 തൊട്ടിട്ട് 6:30 വരെ ആക്കി തരാം. അങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ പശുവിന് തുല്യ സമയത്തേക്ക് കറവ് കിട്ടുകയാണ്. കറക്റ്റ് ടൈമിൽ നമുക്ക് കറവ് കിട്ടും പശുവിന്. അപ്പോൾ മാസ്റ്റൈറ്റിസ് ഒരു പരിധി വരെ അതുകൊണ്ട് തന്നെ കുറയും. അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്സായി പശുവിന് ഈ പാല് വെച്ച് നിൽക്കില്ലേ. അപ്പോൾ കാലത്ത് ഇപ്പോൾ ഞങ്ങളിപ്പോൾ 4 മണിക്ക് കറന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് കറക്കാൻ പറഞ്ഞാൽ പിന്നെ വീണ്ടും 14 മണിക്കൂർ 15 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും കറവ് വരുന്നത്. ആ 15 മണിക്കൂർ പശു ലോടി നിൽക്കുക. അതിനകത്ത് ഈക്വലായിട്ട് നമുക്ക് കറവ് സമയം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഗുണം എന്താ വെച്ചാൽ പശുവിന് വലിയൊരു കംഫർട്ട് സോണിൽ പശു നിൽക്കും. സ്ട്രെസ് എന്ന് പറഞ്ഞ സാധനം പശുവിനില്ല. ഒരു പടക്കം പൊട്ടിയാൽ വരെ സ്ട്രെസ് ഉണ്ടാവുന്ന സാധനമാണ് പശു. ഒരു പാത്രം വീണു, അല്ലെങ്കിൽ ഒരു കേൾക്കാത്തൊരു ശബ്ദം കേട്ടു, അല്ലെങ്കിൽ കാണാത്തൊരാളെ കണ്ടാൽ പശുവിനപ്പോൾ സ്ട്രെസ്സാണ്. ഈ പശു പറഞ്ഞ ജീവി അത്രയും സെൻസിറ്റീവായിട്ടുള്ള ജീവിയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം നമുക്ക് എന്താ സംഗതി വെച്ചാൽ നമ്മൾ ഈ പശുവിൻ്റെ തുല്യ സമയത്ത് വരുമ്പോൾ പിന്നെ ഒരു ദിവസം 2 നേരം കൂടി കറന്ന് കാലത്ത് 12ഉം ഉച്ചയ്ക്ക് 6ഉം കിട്ടുന്ന പശു 18 ലിറ്റർ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ സമയം ഏകീകരിച്ച് തരികയാണെങ്കിൽ ഞങ്ങൾക്ക് കാലത്തൊരു 10ഉം കിട്ടും, ഉച്ചയ്ക്ക് ഒരു 9ഉം കിട്ടും. അപ്പോൾ ഒരു 19-20 ലിറ്റർ പാല് ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ. അപ്പോൾ മാത്രമല്ല പാലിന് ഫാറ്റും കൂടും. ഇപ്പോൾ രാവിലെ നമ്മൾ കൂടുതൽ പാല് കളക്കുമ്പോൾ ഫാറ്റ് വളരെ കുറവാണ്. പാല് കൂടുന്നതോറും പാലിൻ്റെ ഫാറ്റ് കൂടും. കാരണം നമ്മുടെ കയ്യിൽ ആകെയുള്ളത് ഒരു സ്പൂൺ പഞ്ചസാരയാണ്. ഒരു കട്ടൻ ചായ ഉണ്ടാക്കണ്ടെന്നുണ്ടെങ്കിൽ ആ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കുന്ന കട്ടൻ ചായക്ക് മധുരം കൂടും. എന്നാൽ 2 പഞ്ചസാര ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ 2 ചായ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ പഞ്ചസാര നമ്മുടെ കയ്യിലുള്ളൂ. ഈ പശുവിൻ്റെ കയ്യിൽ ഈ ഫാറ്റ് തന്നെയല്ലോ. അത് നമുക്ക് സമയം കൃത്യമായിട്ട് ഏകീകരിച്ച് കിട്ടുമ്പോൾ ഉച്ചയ്ക്ക് കിട്ടുന്ന പാലിനും കാലത്ത് കിട്ടുന്ന പാലിനും നമുക്ക് ഒരേപോലെ ഏകദേശം ഒരേപോലെ ഫാറ്റ് കിട്ടും, നമുക്ക് വിലയും കിട്ടും. അത് മിൽമ നമുക്ക് തരേണ്ടി വരും. അതൊക്കെ ഒഴിവാക്കാനാണ് മിൽമയുടെ സൂത്രം. മിൽമയുടെ കുറേ ഹിഡൻ അജണ്ടാസ് ഉണ്ട്. കർഷകരെ ചേർത്ത് പിടിക്കാതെ കർഷകരുടെ നെഞ്ഞത്ത് കയറി നിന്ന് അവരും കൂടി വളച്ചൊടിക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്, അതൊരു ശരിയായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് അല്ല. ഈ കർഷകരില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ വെറ്റിനറി അസോസിയേഷൻ ഇല്ല, ഈ മിൽമയും ഇല്ല, ക്ഷീരകർഷകരില്ലെങ്കിൽ. അപ്പോൾ ബേസ് ആരാണത് വളർത്തുന്ന ആൾക്കാർ, അവരെ നമ്മൾ സ്പോയിൽ ചെയ്ത് കളയാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് മൊത്തമായിട്ട് ഇക്കണ്ട കാലം അടക്കി കഴിഞ്ഞ 30 കൊല്ലമായിട്ട് ഞാൻ അനുഭവിച്ചു വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് കോടതിയിൽ പോകും. ഇപ്പോൾ സമഗ്ര ക്ഷീരകർഷക സംഘം കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷീരകർഷക സംഘടനയാണ്. ഒരു 4-5 വർഷമായി തുടങ്ങിയിട്ട്. അതുപോലെ മലബാർ ഡയറി ഫാമേഴ്സ് അസോസിയേഷൻ മലബാർ മേഖലയിൽ, വോയിസ് ഓഫ് ഡയറി ഫാമേഴ്സ്, ലൈഫ് സ്റ്റോക്ക് ഫാമേഴ്സ് അസോസിയേഷൻ, അങ്ങനെ സംഘടനകൾ ഒരുപാടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളും ഒരു MLA അല്ലെങ്കിൽ MP ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞങ്ങളും നോക്കുകയും ചെയ്യും. കാരണം ഞങ്ങൾക്ക് നല്ലതെന്ന് പോകണ്ടേ. ഞങ്ങളുടെ വീട്ടിലെ ആധാരം ഭാര്യയുടെ കെട്ടുതാലിയൊക്കെ കൊണ്ട് പണയം വെച്ചിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് തിരിച്ച് എടുക്കാനുള്ള സാഹചര്യം ഉണ്ടാവണ്ടേ. അപ്പം ഞങ്ങൾ സംഘടിക്കാൻ പോവുക. ആകെ 2 ലക്ഷം വോട്ടുള്ള കേരളത്തിലെ ഒരാൾക്കൊരു മന്ത്രിസ്ഥാനം, 2 മന്ത്രിസ്ഥാനം, 3 മന്ത്രിസ്ഥാനം കൊടുക്കുക. ഞങ്ങൾ 8 ലക്ഷം ക്ഷീരകർഷകരുണ്ട് കേരളത്തിൽ. ക്ഷീരകർഷകരുണ്ട്. ഈ 8 ലക്ഷം ക്ഷീരകർഷകരെ ഞങ്ങൾ ഇൻറ്റു 3 4 കൂട്ടിക്കോ 32 ലക്ഷം വോട്ടായി ഞങ്ങൾക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. അല്ലാണ്ട് വേറെ അളയിൽ കുത്തിയാൽ ചേരയും കടിക്കും എന്നുള്ള മറ്റുള്ള ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾക്കിത് അതേ ചെയ്യാൻ പറ്റുമോ? സർക്കാരിനോട് പറഞ്ഞ് ഞങ്ങൾ തോറ്റു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ജൂൺ മാസം തുടങ്ങിയപ്പോൾ മലബാർ മേഖലയിലുള്ള പാൽ എടുക്കില്ല എന്ന് പറഞ്ഞു അവിടുത്തെ മിൽമ യൂണിയൻ.
പാല് കൂടിയെന്ന് പറഞ്ഞു. പാല് മഴ പെയ്താൽ പാല് കൂടും, കാരണം വെച്ചാൽ പച്ചപ്പുല്ല് കൂടും, ക്ലൈമറ്റ് കുറച്ചുകൂടി ഫേവറബിളാണ്, പാല് കൂടും. ഈ പാല് ഞങ്ങളോട് എടുക്കില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ പാല് എന്ത് ചെയ്യും? മിനിഞ്ഞാന്ന് വരെ ഞങ്ങൾ മിൽമയിൽ പാൽ അളന്നിട്ട് പിറ്റേ ദിവസം വന്ന് ഒരു നിവൃത്തി ഉണ്ടായില്ലേ, സർക്കാർ കേട്ടില്ലേ പറഞ്ഞപ്പോൾ, മിൽമ കേട്ടില്ല. ഞങ്ങൾ ഈ മലബാർ ഡയറി ഫാമേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടന നേരിട്ട് ഹൈക്കോടതിയിൽ പോയി റിട്ട് കൊടുത്തു. കോടതി വളരെ മര്യാദയായിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടു. മൂന്നാമത്തെ ദിവസം അവർ പറഞ്ഞു 100% പാല് ഞങ്ങൾ എടുത്തോളാം. അപ്പം ഞങ്ങൾക്ക് ഒരു ന്യായമായ കാര്യം ചോദിച്ചാൽ നടത്തി തരാൻ അവർക്ക് സാധ്യതയില്ല. അവർക്ക് ഞങ്ങൾ കോടതി വഴി എന്നാലും കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കോടതിയിൽ തന്നെ ആശ്രയിക്കേണ്ടി വരും. കേരളത്തിൽ ഇപ്പോൾ ഏത് ആളുകളുടെയും അവസാന ഡിപ്പെൻഡൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെയാണ്. അതാണ് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. അപ്പോൾ മിൽക്കിംഗ് ടൈമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് ഈ പശുക്കളുടെ കാര്യം മാത്രമല്ല. ഒരു കാര്യം വിട്ടുപോയതെന്ന് വെച്ചാൽ ഒരു 10 പശുവിനെ വളർത്തുന്ന ഒരു കർഷകന് ഇന്ന് ഈ 10 പശുവിനെ വളർത്തിക്കൊണ്ട് ജീവിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് മിൽമ തരുന്ന പാലിൻ്റെ കോസ്റ്റ് 35 റുപ്യാണ് ആവറേജ് തരുന്നത്. അവർ കൊടുക്കുന്ന വില 50 രൂപയാണ്. 15 രൂപയുടെ വ്യത്യാസമുണ്ട്. ഇന്ത്യയിൽ ഇത്ര അധികം ഡിഫറൻസ് ഈ പ്രോസസ്സ് ചെയ്യാനുള്ള ഫീസ് എടുക്കുന്നത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. മറ്റ് ഏത് സംസ്ഥാനം എടുത്താലും, തമിഴ്നാട്, കർണാടക, ആന്ധ്ര എടുത്താലും 5 രൂപ 6 രൂപയേ ഉള്ളൂ. ആ ഡിഫറൻസ് അത്രയേ ഉള്ളൂ എന്നർത്ഥം. അപ്പോൾ 15 റുപ്യ മിൽമയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ 15 റുപ്യ മുഴുവൻ കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. അതിലവരുടെ എക്സ്പെൻസൊക്കെ കഴിഞ്ഞ് വന്നാലും ബാക്കി സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ കേരളമാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. അപ്പോൾ അവർക്ക് ഞങ്ങളുടെ അടുത്തും കുറച്ച് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. അതൊന്നും അവർ നിർവഹിക്കാതെ ഞങ്ങളെ ടോർച്ചർ ചെയ്ത് അല്ലെങ്കിൽ ഞങ്ങളെ ഹരാസ് ചെയ്തിട്ട് അവർ അക്സസ് ചെയ്യാൻ നോക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് ഞങ്ങൾ വന്നു തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് ഈ നേരത്തെ പറഞ്ഞത് ഈ തുല്യ സമയത്ത് കറക്കാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പാല് കളക്ട് ചെയ്യണത്, മിൽമ കളക്ട് ചെയ്യണത് രാവിലെ 6 to 8 ആക്കാൻ പറഞ്ഞ കാര്യത്തിൽ 10 പശുവിനെ വെച്ച് കറക്കുന്ന ഒരു കർഷകന് ജീവിക്കാൻ പറ്റില്ല. അവന് വേറെ തൊഴിലിന് പോകണം. അപ്പോൾ എന്തായി, അവൻ കാലത്ത് കഴിഞ്ഞിട്ട് പശുവിനെ കറന്നു 8 മണിക്ക് പോണതിന് മുമ്പ്, ജോലിക്ക് കിടക്കുന്നതിന് മുമ്പ് അവൻ ഈ പാല് കൊണ്ട് സൊസൈറ്റിയിൽ കൊടുത്തു. അവന് ജോലി കഴിഞ്ഞ് 4:30-5 മണിക്ക് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും പശുവിനെ കടന്ന് 6:30 വരെ സമയമുണ്ട് പാല് കളക്ട് ചെയ്യാൻ. അപ്പോൾ അവന് ആ ഒരു ഇൻകം കൂടി അവൻ്റെ ഫാമിലിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ കിട്ടുകയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ആൾക്കാർ വിട്ടുപോകും. ഇന്ന് മലയാളക്കാർ വർക്കേഴ്സിനെ കിട്ടാനില്ല, അവരൊക്കെ വിട്ടുപോയി. കാരണം വെച്ചാൽ ഈ പുലർച്ചെ 3 മണിക്ക് ഏത് പണിക്കാരനാണ് വരിക? കേരളത്തിലെ ഒരു തൊഴിലാളിയും വന്ന് പണിയില്ല. ആ കാലഘട്ടമൊക്കെ പോയി. അവർക്കൊക്കെ ഒരുപാട് സൗകര്യങ്ങളും നമ്മളെക്കാട്ടും നല്ലപോലെ ജീവിക്കുന്ന ആൾക്കാരാണ്, സന്തോഷമുള്ളതിൽ. പക്ഷേ നമുക്ക് പണിക്കാരെ കിട്ടാണ്ടായി. തമിഴ്നാട്ടിനെ ആശ്രയിച്ചു, തമിഴ്നാട്ടിൽ നിന്നും കിട്ടാണ്ടായി. ഇപ്പോൾ ബീഹാർ, ബംഗാൾ, ആസാം അങ്ങനെയുള്ള തൊഴിലാളികളെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവരിപ്പോൾ സർക്കാർ അതിഥി തൊഴിലാളികളായിട്ട് വെച്ചു. നമുക്ക് സത്യത്തിൽ ദോഷമാണ്, പക്ഷേ നമുക്ക് അതല്ലാണ്ട് വേറെ വഴിയില്ല. മിണ്ടാത്തേലും ഭേദമാണ് കൊഞ്ഞപ്പ് എന്ന് പറഞ്ഞ മാതിരി നമുക്ക് അവരെ ആശ്രയിച്ചേ പറ്റൂ. അപ്പം ഞങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം, ഈ ഈക്വൽ ടൈം മിൽക്കിംഗ് ടൈം ഞങ്ങൾക്ക് ആക്കി തന്നില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ പോകും. അല്ലാതെ ഞങ്ങൾക്ക് വേറൊരു ഓൾട്ടർനേറ്റീവ് ഞങ്ങളുടെ മുമ്പിൽ. ഞങ്ങൾക്ക് നീതി കിട്ടണമെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ തന്നെ പോകണം എന്നുള്ളൊരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഞങ്ങൾ എല്ലാ ദിവസം മോർണിംഗ് AM PM ടോട്ടൽ ഞങ്ങൾ എഴുതും. ഡീവേമിംഗ് ഡൺ എന്ത് മരുന്നാണ് നമ്മൾ കൊടുത്തത്, എത്ര ഗ്രാം, എല്ലാ ഇതിപ്പോൾ തൊഴുത്തിപ്പോൾ നമ്മൾ കണ്ട 4 അടി ഗ്യാപ്പ് ഉണ്ട്, 6 അടി നീളം. ഇതൊരു പശുവിനുള്ള സ്പേസാണ്. അപ്പോൾ അവർ അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ നിർബന്ധിതരാവും. ഇനി നെക്സ്റ്റ് ഇപ്പോൾ ഫ്യൂച്ചർ സയൻസ് ഈസ് ഡൂയിങ് എന്ന് പറയണ മാതിരി ഇപ്പോഴത്തെ പുതിയത് ഫ്രീ ലൂസ് ഹൗസിങ്ങാണ് പറയണത്. അപ്പോൾ നമ്മളിനിപ്പോൾ അതാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കളയും. പശുക്കൾ ഇതിൽ അഴിച്ചു വിടാവുന്ന സിസ്റ്റം, ഇതിൽ വണ്ടി പോകുന്ന സിസ്റ്റം കുറച്ചുകൂടി വലുതാക്കി എടുത്തിട്ട് ഏറ്റവും വലിയ വണ്ടികളെ കൊണ്ടുപോകാം. ആ സിസ്റ്റം ലൂസ് ഹൗസിങ് ആകുമ്പോൾ എന്ന് വെച്ചാൽ പശുവിന് രാത്രിയും എനിക്ക് നടക്കാം, ചാണത്തിൽ കെടുക്കില്ല. ഇതാവുമ്പോൾ പശു ഇട്ട ചാണത്തിൽ കെടുക്കാൻ നിർബന്ധിതമാവും. കാലത്ത് എനിക്കിപ്പോൾ കണ്ടമാനം പശുവിൻ്റെ മേൽ, പശുവിനെ കഴുകും തോറും പശുവിന് ദോഷമാണ്. പശുവിന് പരമാവധി ബ്രഷ് ചെയ്ത് നിർത്തണം എന്നാണ് പറയണത്. പക്ഷേ നമുക്ക് ഈ ഒരു കണ്ടീഷനിൽ നമുക്കത് പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ആ മാറ്റം വരുത്തുകയാണ് ഗ്രാജുവലായിട്ട്. അപ്പോൾ ഇതിൽ ഡ്രെയിനേജ് വന്ന ഈ മൂത്രം പോണതൊക്കെ ഇതിൽ വീഴും. അത് അണ്ടർഗ്രൗണ്ട് ഡക്റ്റ് ഇട്ടിരിക്കുക, പുറത്തു കൂടെയല്ല ഡക്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിങ്ങൾക്കൊരു സ്മെല്ല് പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ല. ഇവിടെ ഒരു തൊഴുത്തിൽ വന്ന മാതിരി ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നില്ല.
കാരണം അത് പോയി ആ യൂറിൻ അങ്ങോട്ട് ചെന്നാൽ കളക്ട് ചെയ്തിട്ട് അത് നേരെ ഒരു ടാങ്ക് ഉണ്ട് 30,000 ലിറ്ററിൻ്റെ ടാങ്കിലേക്ക് പോയിട്ട് അത് ഞങ്ങൾ അതിൽ മോട്ടർ വെച്ച് ഞങ്ങൾ ഇറിഗേഷനിലേക്ക് വിടുക. അതാണ് നമ്മൾ ചെയ്യുന്ന സിസ്റ്റം. അപ്പോൾ എല്ലാ വെള്ളവും വന്ന് കണക്ട് ചെയ്തൊരു കോമൺ ഡക്റ്റിലേക്ക് വന്നിട്ട് അതിൽ പോവുകയാണ്. ഇതിപ്പോൾ നമ്മുടെ ഈ കാണുന്നൊരു വെയിങ് ബാലൻസാണ്, പ്ലാറ്റ്ഫോം ബാലൻസ്. പശുവിനെ നമുക്ക് വെയ് ചെയ്യാം. പിന്നെ അതല്ല, ഞങ്ങളൊരു പശുവിനെ ഇടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ, ഒരു മൂരിക്കുട്ടീനെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് വെയിറ്റ് നോക്കി കൊടുത്തില്ലെങ്കിൽ നമ്മളിവിടെ എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ ഒരു ഗവൺമെൻറ് ഓൺഡ് കമ്പനിയാണത്, മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞത്. അവിടെ അവർ രാഷ്ട്രീയക്കാർക്ക് വീതം വെച്ച് കൊടുക്കാനാണ് ഈ കമ്പനി നിലനിർത്തിയിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു കുട്ടീനെ പോലും ഒരു 4 ലക്ഷം കുട്ടികൾ ഒരു കൊല്ലം ഉണ്ടാവുന്ന കണക്ക് കേരളത്തിൽ 4 ലക്ഷം പശു പ്രസവിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ 2 ലക്ഷം മൂരിക്കുട്ടികളായിരിക്കും കണക്ക് കൂട്ടുക. 50-50. ആ 2 ലക്ഷം മൂരിക്കുട്ടികളെ നമുക്ക് വളർത്തിയിട്ട് നമുക്ക് കൊടുത്താൽ നമുക്കൊരു മെച്ചം കിട്ടും. പക്ഷേ ഇത് എടുക്കണ നേരത്ത് കച്ചവടക്കാരുടെ ലോബിയിലേക്ക് പോകുമ്പോൾ ഇത് ലൈവ് വെയിറ്റ് എടുക്കണത് തന്നെ 40 രൂപ തൊട്ട് 60 രൂപയ്ക്ക് നമുക്ക് കിട്ടുള്ളൂ. കാരണം മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ ഇത് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു 90-100 രൂപ വെച്ച് കിട്ടിയാൽ ഞങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ അവർക്ക് നല്ല സാധനം കിട്ടും ചെയ്തു. അവർ പ്രോഡക്റ്റ് വിൽക്കുന്നതോ 400 രൂപയ്ക്ക് വരെ മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ വിൽക്കുന്നുണ്ട്. അതായത് നമ്മുടെ നിന്ന് വാങ്ങണില്ല. ഒന്ന്, അവർ തമിഴ്നാടും കർണാടക ആന്ധ്ര വാങ്ങിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ കൂടെ വരുന്ന അസുഖങ്ങൾ രോഗങ്ങളൊക്കെ ഞങ്ങൾക്ക് വേറെ കിട്ടുന്നുണ്ട് കർഷകർക്ക്. ഇവർ കൊണ്ടുവന്ന പിറ്റേന്ന് തന്നെ ഒരു കട്ട്ലറ്റാക്കി കൊടുക്കുക. തീന്മേശയിൽ വരും, അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ തീന്മേശയിൽ വരും. അവനിത് വളർത്തണില്ല. ഞങ്ങൾ ഈ വളർത്തുന്ന ആൾക്കാർക്ക് ഈ അസുഖങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കൊണ്ടുവരാനുള്ളൊരു മാർഗ്ഗം കൂടിയാണ്. അത് ഗവൺമെൻറ് അതിന് ഒരു ക്വാറൻറ്റൈൻ അറേഞ്ച്മെൻ്റ് ഒന്നും ഒരു ചെക്ക് പോസ്റ്റിലും നിങ്ങൾ എവിടെ പോയി നോക്കിയാലില്ല. അവിടെ ഒരു ഡോക്ടറെ സീൽ കൊടുത്ത് കുത്തിയിട്ട് കടത്തി വിടും. അല്ലെങ്കിൽ സാധാരണഗതിയിൽ 2 ആഴ്ച എങ്കിലും അവിടെ ക്വാറൻറ്റൈനിൽ നിർത്തണം. ഏത് ജീവിനെ കൊണ്ട് ലൈഫ് സ്റ്റോക്കിനെ കിട്ടുകയാണെങ്കിലും അവരവിടെ ടെസ്റ്റ് ചെയ്ത് ഒരു മൈക്രോസ്കോപ്പ് വരില്ല ഈ ചെക്ക് പോസ്റ്റിൽ അവർക്ക് ചെക്ക് ചെയ്യാൻ. പിന്നെ അവർ നോക്കി ചെയ്യേണ്ടതെന്ന് പറഞ്ഞത് വെറുതെ അർത്ഥമല്ലേ. പശു കേരളത്തിൽ ആദ്യമായിട്ടില്ല, എത്രയോ വർഷമായിട്ട് ഇവിടെ ഈ ഇൻഡസ്ട്രി ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഡയറി ഇൻഡസ്ട്രിയിലേക്ക് ഒരു സർക്കാരും ഏത് കൊടിയുടെ നിറം മാത്രമേ മാറുന്നുള്ളൂ. ഒക്കെ ദേ ആർ ബേർഡ്സ് ഓഫ് ദ സെയിം ഫെദേഴ്സ്. ഒരേ തൂവൽ പക്ഷികളാണ്. അവർ ഞങ്ങൾക്ക് ഒരു ഗുണവും ഔദാര്യം ഞങ്ങൾക്ക് ചെയ്തു തരുന്നില്ല. അപ്പോൾ മീറ്റ് പ്രൊഡക്ട്സുകാർ എടുക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് വരുമ്പോൾ ഇത് കച്ചവടക്കാൻ വരുമ്പോൾ വെയിറ്റെങ്കിലും നോക്കാണ്ട് കിട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇത്ര വെയിറ്റ് ഉണ്ട്, അപ്പോൾ നമുക്ക് ഇത്ര കിലോ എന്ന് നമുക്ക് പറയാൻ പറ്റും. മറ്റേതും പറ്റില്ല. അതിനാണ് ഇത് വെച്ചേക്കുന്നത്. പിന്നെ അതുള്ള ഡെയിലി നമ്മൾ ആഴ്ചയിൽ വെയിറ്റ് നോക്കും. കുട്ടികളുടെ വെയിറ്റ് നമ്മൾ നോക്കുമ്പോൾ വെയിറ്റിൽ പ്രോഗ്രസ് ഉണ്ടാവും നോക്കണം. ഡെയിലി ഒരു 500 ഗ്രാം വെച്ചെങ്കിലും നമുക്ക് ഒരു കുട്ടി വെയിറ്റ് വെച്ച് വരണം. അത് വെക്കണമെങ്കിൽ നല്ല ബ്രീഡിനെ തന്നെ കൊണ്ടുവരണം നമുക്ക്. അല്ലാണ്ട് ഇവിടുത്തെ KLD ബോർഡ് തരുന്ന സെമൻ കുത്തിവെച്ച കുട്ടിയൊന്നും ഇനിയിപ്പോൾ സൂപ്പ് വെച്ച് കൊടുത്താലും ശരി, നെയ്യ് കൊണ്ട് അഭിഷേകം ചെയ്താലും ശരി, അവർ ഈ പറഞ്ഞ വെയിറ്റൊന്നും വെക്കില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് KLD ബോർഡ് ആ നയം മാറ്റണം. മാത്രമല്ല ബ്രീഡിംഗ് പോളിസി, തെറ്റായ ബ്രീഡിംഗ് പോളിസിയാണ് നമ്മുടെ ഇന്ത്യയിൽ മുഴുവൻ, പ്രത്യേകിച്ച് കേരളത്തിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞങ്ങളുടെ ഒരു കർഷകരെയും കൂടി ഉൾപ്പെടുത്തണമെന്ന് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾക്ക് ഒന്നും തരണ്ട, ഒരു സിറ്റിംഗ് ഫീസ് വരാതെ ഞങ്ങൾക്ക് തരണ്ട. പക്ഷേ ഞങ്ങൾ അറിയണമല്ലോ എന്താ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറയാനുള്ളൊരു വേദി ഞങ്ങൾ ഇന്നും അവിടെ തൊടിയിച്ചിട്ടില്ല. മീറ്റ് പ്രൊഡക്ട്സ് ഇന്ത്യയിൽ അങ്ങനെ തന്നെയാണ്. രാഷ്ട്രീയക്കാർക്ക് വീഴ്ച കൊടുക്കും, അല്ലാണ്ട് കർഷകന് അവിടെ ഒരു സ്റ്റാൻഡൊന്നുമില്ല. ഇപ്പോൾ ഇവരെ പറയുമ്പോൾ ഞാൻ പറയാം, പന്നി കർഷകർ നമ്മുടെ ലൈഫ് സ്റ്റോക്ക് മേഖലയിലാണ് 150 രൂപ 170 രൂപയ്ക്ക് വിറ്റാൽ മാത്രമേ ലൈഫ് സ്റ്റോക്ക് വെയിറ്റ് വിറ്റാൽ മാത്രമേ അവർക്ക് മുതലാവുള്ളൂ. മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ എടുക്കുന്നത് 80 രൂപ 85 രൂപയ്ക്ക്, അവർ കൊടുക്കുന്നത് 400 രൂപയ്ക്കാണ്. അതെന്നാൽ പന്നീന് എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ആന്ധ്രയിലേക്ക് പോയിട്ട്. അപ്പോൾ കേരളത്തിലെ കർഷകർക്ക് ഗുണമില്ല എന്നതുകൊണ്ട്. അപ്പോൾ അവിടെയും ഈ KLDB പറഞ്ഞ മാതിരി തന്നെയാണ് മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യയും. ഇതിപ്പോൾ ഞാൻ TR വിജയരാവിൻ്റെയും വെയിറ്റാണ് 150 കിലോ. ഞാൻ ഇറങ്ങിയാൽ അദ്ദേഹത്തിൻ്റെ വെയിറ്റ് മാത്രമായിട്ട് കിട്ടും 69 കിലോ കൊണ്ട് വരിക. നമ്മൾ പശുവിടെ ഇതിൻ്റെ ഉള്ളൊരു പശു എന്തെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങളാൽ വീണുപോയി, അതിനെ ഞങ്ങൾക്ക് എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഇത് കൊണ്ട് ഉള്ളിലേക്ക് ഇത് സ്റ്റിയറിംഗ് ഉണ്ട്, ഇത് തിരിക്കാം. ഇതൊക്കെ നമ്മളിവിടെ ഡിസൈൻ ചെയ്ത് നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇതായത് കടത്തി നിർത്തിയാൽ ഈ 2 ഗ്യാപ്പിൻ്റെ ഉള്ളിലേക്ക് കടക്കാവുന്ന ഗ്യാപ്പിൽ അത് ചെയ്തേക്കുന്നത് മെഷീൻ. ഇതിൽ കടത്തി നിർത്തി കഴിഞ്ഞാൽ ഈ ഹൈറ്റ് ബെൽറ്റ് ഇട്ടിട്ട് നമ്മൾ ഇതാണ്ട് പൊന്തിക്കും. വീണ് കിടക്കുന്ന പശുവിനെ നമ്മൾ അങ്ങനെ തൂക്കി പൊന്തിച്ചാൽ ഇത് തള്ളി കൊണ്ടുപോയി ഇതിലൊക്കെ കൊണ്ടുപോകാം, പുറത്തേക്ക് കൊണ്ടുപോയി എവിടേക്കാണ് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റി അവിടെ ഒരു സേഫർ മണ്ണിൽ കിടക്കണമെന്നുണ്ടാവും ചില പശുക്കൾ എനിക്കാൻ സൗകര്യത്തിന്. അപ്പോൾ അങ്ങനെ നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്തേക്ക് കയറ്റാൻ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തുണ്ടാക്കിയൊരു സാധനമാണ്. ഇത് പുറത്തൊന്നും കിട്ടില്ല. നമ്മുടെ ഒരു ഇതിൻ്റെ നോഹവ് വെച്ച് നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഞങ്ങൾക്കൊരു ആവശ്യമുള്ളൊരു ഘടക. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കത് ആവശ്യം വരാറില്ല. കാരണം HFനെ വളർത്തണമെങ്കിൽ മാത്രമേ ഇത് കൂടുതൽ ആവശ്യമുള്ളൂ. മറ്റുള്ള ബ്രീഡ്സിന് അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഒഴിവാക്കി പോകുന്നത്. അല്ലെങ്കിൽ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങൾക്ക് ആവശ്യം വരും.
എങ്ങനെയൊക്കെ ഞങ്ങൾ നോക്കിയാലും. ഇതിപ്പോൾ അവൻ ഇവിടുത്തെ എൻ്റെ ആനയുടെ പാപ്പാനായിരുന്നു. ആനേനെ വിട്ടപ്പോൾ അവൻ തൊഴുത്തിലേക്ക് കയറി. സുധീന്ന പേര് പറവുകാരനാ. ഞങ്ങളൊരു ഫീഡിങ് പാറ്റേണാണ് ഇവിടെ. ഇതിൽ ഞങ്ങൾ പശുവിൻ്റെ എഴുതിയിട്ടുണ്ട്. കണ്ട 20 ലിറ്റർ കറക്കണ പശുവിന് 10 കിലോ ഫീഡ്, 15 ലിറ്ററിന് 8 കിലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഓരോ ഐറ്റം എഴുതിയിട്ടുണ്ട്. ചോളം, അരി, തേങ്ങ പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക്, അരിത്തവിട്, സോയ. അപ്പോൾ നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല ഫീഡ് നമുക്ക് നമ്മുടെ പശുക്കൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഒരുപാട് തീറ്റ കമ്പനിക്കാരുണ്ട്. അവരൊക്കെ വിട്ട് നിർത്തിയിട്ട് ഞാൻ സർക്കാരിൻ്റെ മാത്രം പറയണു. കേരള ഫീഡ്സ് സർക്കാർ സ്ഥാപനമാണ്. അതേപോലെ തന്നെ മിൽമയുടെയാണ്, മിൽമ ഫീഡ്സ്. ഇവർ 2 കൂട്ടരാണ് ഞങ്ങൾക്ക് കർഷകർക്ക് പശുക്കൾക്ക് കൊടുക്കാൻ ഏറ്റവും നല്ല ഫീഡ് തരേണ്ടത്. ഇന്ത്യയിൽ ഏറ്റവും മോശം ഫീഡ് ഉണ്ടാക്കുന്ന 2 കൂട്ടരാണ് ഇവർ രണ്ടാളും. അത് അമൂലിനെ വെച്ച് കമ്പയർ ചെയ്യുക. അവർക്ക് അമൂലിൽ പോയി പഠിക്കണം. ഡോക്ടർ വർഗീസ് കുര്യൻ എന്ന് പറഞ്ഞ ഒരാളെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പൂജാമുറിയിൽ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. നോർത്തിൽ പോയാൽ നമുക്ക് പലയിടത്തും കാണാം. കൃഷിക്കാർക്ക് വേണ്ടി അത്രയധികം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം മരിച്ചപ്പോൾ കരഞ്ഞ കർഷകരുണ്ട് ഒരുപാട്, ആയിരക്കണക്കിന്. ഇവിടെ ഇപ്പോൾ ആര് മരിച്ചാലും ഇവിടെ പ്രശ്നമില്ല. കാരണം ആരും ഒന്നും ചെയ്തിട്ടൊന്നുമല്ല പോണത്. അപ്പോൾ ഓർമ്മയിൽ വരുന്നില്ല ഇവരാരും. അപ്പോൾ ആ ഫീഡ് അവർ കറക്റ്റ് ചെയ്ത് തന്നാൽ തന്നെ സർക്കാരിന് നല്ലൊരു വരുമാനം കിട്ടും. ഞങ്ങളൊക്കെ കേരള ഫീഡ്സ് എടുക്കുള്ളൂ. അങ്ങനെ വന്നാൽ ഞങ്ങൾ ഈ മറ്റുള്ള ഫീൽഡിലേക്കൊന്നും പോകണ്ട. അപ്പോൾ തീറ്റ കമ്പനിക്കാർ ഫീഡ് ഉണ്ടാക്കുന്നത് കമ്പനി നന്നാവാനാണ്, അല്ലാണ്ട് പശുക്കൾ നന്നാവാനും കർഷകർ നന്നാവാനും അല്ല. പിന്നെ എപ്പോഴും ഇനിയിപ്പോൾ ഒരു 3 രൂപ ഞങ്ങൾ സർക്കാർ കൂട്ടി തന്നു. തല്ലുകൂടി 3 കൊല്ലം കഴിയുമ്പോഴേക്ക് ഞങ്ങൾ ഒരു ലിറ്ററിന് 3 രൂപ കൂട്ടി തരണം. അപ്പം കൂട്ടി തീറ്റ കമ്പനിക്കാരും. അപ്പോൾ ഞങ്ങൾക്ക് കൂട്ടി തന്നതിന് ഗുണമില്ലാണ്ടായി. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അവർക്ക് അടിമപ്പെടണ്ട, നല്ല ഫീഡ് നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ തന്നെ വാങ്ങി, നമ്മളിപ്പോൾ ചോളമൊക്കെ നമ്മൾ അങ്ങനെ മുഴുവനോടെ വാങ്ങുകയാണ്. നമ്മളിവിടെ ബ്രേക്ക് ചെയ്ത് കൊടുക്കുക. ചോളം ഇതിൽ ബ്രേക്ക് ചെയ്യാം, പുല്ലും കട്ട് ചെയ്യാം, ഇതിൽ ബ്രേക്കും ചെയ്യാം. അങ്ങനെ ബ്രേക്ക് ചെയ്ത് വെച്ചതുണ്ടോ അവിടെ സ്മിതേ? പൊട്ടിച്ച് വെച്ചതുണ്ടോ ചോളം? ഇതുണ്ടോ? ഞങ്ങൾ ഈ ചോളം ഞങ്ങൾ ഇങ്ങനെ തന്നെ വാങ്ങും. ഇത് വാങ്ങിയാൽ ഞങ്ങൾ ഇതിലിട്ടിട്ടാണ് പൊടിക്കില്ല. ഞങ്ങൾ ബ്രേക്ക് ചെയ്യുള്ളൂ. ഒരു ചോളം 2, 5, 4 പീസായിട്ട് ബ്രേക്ക് ചെയ്യും. പൊടിയായിട്ട് ഒരു ഫീഡും പശുക്കൾക്ക് കൊടുക്കാൻ പാടില്ല. ഈ റൂമിനൻസിന് കൊടുത്താൽ അത് ദഹിക്കുന്നത് നമ്മൾ ദഹിക്കില്ല, അത് അൺഡൈജസ്റ്റഡ് ആയിട്ട് പോകും. കൊടുക്കുന്നതുകൊണ്ട് കാര്യമില്ല, വെറുതെ ഒരു പ്രഹസനം ചെയ്യാനാണ്. അപ്പോൾ നമ്മളിത് ബ്രേക്ക് ചെയ്ത് കൊടുത്താൽ ചാണകത്തിൽ കൂടെ പോകണമെങ്കിൽ നമുക്കറിയാം. മാത്രമല്ല അത് പശുക്കൾക്കും നല്ലതാണ്, ച്യൂവ് ചെയ്ത് തിന്നും. അപ്പോൾ ഇതിലിട്ടാൽ നമുക്കത് പൊടിക്കാം. ഇതിൽ പുല്ലും വെട്ടാം. 2 കൂടിയുള്ള ചാപ്പ് കട്ടറാണിത്. ഓൺ ചെയ്ത് കാണിച്ചു തരണ? ഒരു മിനിറ്റ് ഒന്ന് ഓൺ ചെയ്തേ സുധിയെ. ഇതൊന്ന് ഓൺ ചെയ്ത് ഓഫ് ചെയ്തേ. അതിൽ വരുന്നുണ്ട്. ബാക്കി അതിൽ കിടന്നിരുന്നത് വരണം. ഏൽപ്പിച്ചിട്ട് നോക്കണ മാതിരി നോക്കില്ലേ വിചാരേട്ടാ? ഏതാണ്ട് 2 ആൾക്കാരെ പുതിയത് നമുക്കൊരു 7 രൂപ വെച്ച് കിട്ടും. മഴക്കാലത്ത് നമുക്ക് ഉണക്കാൻ പറ്റില്ല. സ്ലറി പമ്പുണ്ട്, കിർലോസ്കറിൻ്റെ. അത് വെച്ചാൽ നമ്മൾ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അടിയിലൊക്കെ, എല്ലായിടത്തും. അതിലേക്കൊക്കെ വെള്ളം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 90% പ്യുവർ HF അത് ഈ പശുക്കുട്ടി. അപ്പോൾ അതിൻ്റെ കുളമ്പൊന്ന് നോക്കിയാൽ കാണാം. വേണ്ട, നല്ല സ്ട്രോങ് ആവും നടന്നിട്ട്. പുറത്ത് നടക്കുകയാണല്ലോ. മറ്റതിങ്ങനെ വെളുത്ത് ഇങ്ങനെ ഐസ്ക്രീം മാതിരി ഇരിക്കുന്നത്. ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാ? ഇതിൻ്റെ വെയിറ്റ് എത്ര? ഇതിൻ്റെ വെയിറ്റ് എത്രയാ ലാസ്റ്റ് എടുത്ത വെയിറ്റ്? 67 കിലോ ഇതിൻ്റെ വെയിറ്റ് ഉണ്ട്. ഇത് അതിന് ശേഷം ഉണ്ടായി കുട്ടിയാണ്. ഇതൊരു 2.5 മെയ് 2-ാം തീയതി ജനിച്ച കുട്ടിയത്. അതിൻ്റെ വെയിറ്റ് എത്ര ഇപ്പോഴത്തെ? 55 കിലോ.
അപ്പോൾ നമ്മൾ വെറുതെ വർത്താനം പറഞ്ഞല്ലോ ചേട്ടാ, നമ്മളത് കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമ്മളത് ചെക്ക് ചെയ്തിട്ട്